ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഫ്രിഡ്ജാണിത്. അപ്പോൾ പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ ഫ്രിഡ്ജും ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫ്രീസർ. പിന്നെ താഴത്തെ ഭാഗം, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ താഴെ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത്. അപ്പോൾ അവർ ഫ്രിഡ്ജ് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓണാക്കിയാൽ മതി. അതേപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കവറുകളൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് കൊണ്ടുപോകുമ്പോൾ റൂമിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓണാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏകദേശം 1 മണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം മാത്രമേ ഓണാക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഫ്രിഡ്ജിലേക്ക് ഞാൻ കുറച്ച് സ്റ്റോറേജ് ബോക്സുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിയത് ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ്. അവിടെ നല്ല വില കുറവുമാണ്. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ മോഡൽ ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സുകളുണ്ട് അവിടെ. ഞാൻ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ, ഇനി നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് 2 എണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ മുളക് വെക്കാനും ബട്ടർ വെക്കാൻ, പിന്നെ ഇതേപോലെ ഫ്രീസറിൽ വെക്കാനായിട്ട് ഇതേപോലെ 2 ബോക്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ ചില്ലി വെക്കാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ബട്ടർ അങ്ങനത്തെ ഒക്കെ വെക്കാനാണ് ഇത് യൂസ് ചെയ്യാറ്. ഇത് ഫ്രൂട്ട്സും പിന്നെ എൻ്റെ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ഇത് 2 വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഇനി വേണമെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രീസർ നോക്കാം. ഫ്രീസറിൽ ഞാൻ ഇങ്ങനെ ഈ ഒരു ബോക്സാണ് വെച്ചിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് ഇങ്ങനെ വലിച്ചിട്ട് അതിൽ സാധനങ്ങൾ എടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതിൽ ഞാൻ നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബോക്സിൽ ഞാൻ ഫിഷ് വെക്കാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ തൽക്കാലം ഞാനൊരു ഫ്രഷ് ചിക്കൻ താഴ്ന്ന് വാങ്ങിച്ചപ്പോൾ അത് ജസ്റ്റ് വെച്ചെന്നുള്ളൂ. പിന്നെ അതേപോലെ ഈ കോക്കനട്ട് ഐസ്ക്രീം, പിന്നെ ഫിഷ് വാങ്ങിച്ചത് ഇതേപോലെ ട്രേയിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്തത്. പിന്നെ അതേപോലെ ഈ ഒരു ഐസിൻ്റെ ബോക്സ് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവിടെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് ബോക്സ് വെക്കാം, അല്ലെങ്കിൽ സ്റ്റോറേജ് ബോക്സ് ഇല്ലാതെ തന്നെ നമുക്ക് സാധനങ്ങൾ വെക്കാവുന്നതാണ്. പിന്നെ ഫ്രീസറിൻ്റെ ഡോറിൽ ഞാനിത് മൊസല്ല ചീസ്, അതേപോലെ ഞാൻ ഉണക്കമീനൊക്കെ ഫ്രീസറിലാണ് വെക്കാറ്, ഉണക്കച്ചെമ്മീൻ അങ്ങനത്തെ ഒക്കെ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ എൻ്റെ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസുകളാണ് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ടൂറ്റി ഫ്രൂട്ടി, ചെറീസ്, പിന്നെ കാരമൽ സിറപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ പപ്പടമൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാണ് വെക്കാറ്. ഇത് പാനിപൂരി ഉണ്ടാക്കുന്ന പപ്പടമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും കാണണമെങ്കിൽ ലിങ്ക് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പിന്നെ ഇതൊക്കെ കേക്കിൻ്റെ കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന് അടിയിലായിട്ട് ഇതേപോലെ ബോക്സിൽ ചില്ലി, പിന്നെ കൊറിയാണ്ടർ ലീവ്സ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പിൽ ഞാൻ ഫ്രഷ് ഞങ്ങൾ ബാൽക്കണിയിൽ നിന്ന് പൊട്ടിച്ചിട്ടാണ് ഉപയോഗിക്കാറ്. എല്ലപ്പോഴും ബാക്കി വരികയാണെങ്കിൽ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് വെക്കാറാണ്. പിന്നെ ഇതേപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ കേക്ക് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഫ്രിഡ്ജ് ഇപ്പോൾ കൊണ്ടുവന്ന കാരണം പഴയ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഏറ്റവും താഴത്തെ ഈ വെജിറ്റബിൾ ബോക്സിൽ വെജിറ്റബിൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേണം ഫ്രിഡ്ജ് ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഡോറുമ്മ ഇതേപോലെ ചീസ്, ക്രീം ചീസ്, പിന്നെ ജാം, പീനട്ട് അതൊക്കെ ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനടിയിലായിട്ട് ഞാൻ മിൽക്ക്, ലോങ് ലൈഫ് മിൽക്ക്, പിന്നെ ഈ ഒരു ബോക്സിലാണ് ഞാൻ ബട്ടറുകളൊക്കെ ഇട്ട് വെക്കാറ്. അതാകുമ്പോൾ നമുക്ക് എടുക്കാൻ ഈസിയാണ്. അതൊരു സൈഡിൽ വെക്കാനും പറ്റും. പിന്നെ ഞാൻ കേക്കിൻ്റെ 2 സ്ക്വാഷുകൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഫ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.